അതോടുകൂടി എൻ്റെ കംപ്ലീറ്റ് കോൺഫിഡൻസ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒന്ന് ക്ലച്ച് മിസ്സായി. അതായത് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളൊരു സംഭവമാണ്, കാർ ഓടിക്കാറുണ്ടോ, കാർ ഓടിക്കുന്ന ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, കാറുകളോട് എന്ത് ദേഷ്യം ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ കാറുകളോട് ദേഷ്യമോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, പക്ഷേ കാറുമായിട്ടുള്ളത് എൻ്റെ കുറേ ഫണ്ണി സ്റ്റോറീസ് ഉണ്ട്. കാരണം ഞാൻ വണ്ടി പഠിച്ചത്, അതായത് കാർ ഓടിക്കാൻ പഠിച്ചത് ബൈക്ക് ഓടിക്കാൻ പഠിച്ചതിന് ഒരുപാട് കാലത്തിന് ശേഷമാണ്. ബൈക്ക് നമ്മൾ ലൈസൻസ് കിട്ടുന്നതിന് മുന്നൊക്കെ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു ഫ്ലോയിലായി വന്നു. പക്ഷേ കാർ അങ്ങനെ ആയിരുന്നില്ല. കാർ കുറച്ചു കാലം മുന്നേ, അതായത് കുറച്ച് കാലം മുന്നേയൊക്കെയാണ് ഞാൻ പഠിച്ചത്. കാറിൻ്റെ സ്റ്റോറീസ് പറയുകയാണെങ്കിൽ ഒരുപാട് കോമഡി സ്റ്റോറീസ് ഉണ്ട്. ഞാൻ കോഴിക്കോട് ഒരിക്കൽ രാമനാട്ടുകര ബൈപ്പാസിൽ കിലോമീറ്റേഴ്സ് ബ്ലോക്ക് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോറി പറയുകയാണെങ്കിൽ ഇത് ഓടിച്ച് പഠിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതായത് ബൈക്ക് ഓടിക്കാൻ അറിയാമെന്നുള്ള ഒരു കോൺഫിഡൻസിൽ നമ്മൾ കാറിലേക്ക് കയറുമല്ലോ, അപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം. കാരണം ഇങ്ങനത്തെ ഒരു വണ്ടിയിനകത്ത് ഇപ്പോൾ കയറിയിരുന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ചുറ്റുവട്ടത്തുള്ള എല്ലാ കാര്യങ്ങളും കാണുമല്ലോ. അതായത് ബൈക്ക് ഓടിക്കുന്ന ഒരു സമയത്ത് ചുറ്റുവട്ടത്തുള്ള എല്ലാ കാര്യങ്ങളും കാണും. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് തിരിച്ച് നല്ലോണം കഷ്ടപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ നിതമ്പം വരെ കാണാം. പക്ഷേ കാറിനകത്ത് അങ്ങനെയല്ല. കാറിനകത്ത് കയറുമ്പോൾ നമ്മൾ വേറൊരു ഫീലാണ്, എന്തൊരു വലിയ സാധനത്തിനകത്ത് ഇരിക്കുന്ന പോലെയാണ്. അതിനാണ് കുറച്ച് കാലം മുന്നേ, അതായത് കാർ പഠിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഈ ഒരു കോൺഫിഡൻസിൽ ഞാൻ വീട്ടിൽ നിന്ന് കാർ എടുത്ത് ഇറങ്ങി. അപ്പോൾ വീട്ടിലെ കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലി കാറാണ്. അപ്പം അധികം ആരും ഓടിക്കാറൊന്നുമില്ല. വീട്ടിലൊരു കാറുണ്ട്, ആരും ഓടിക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരു ഫീൽ വരുമ്പോൾ നമുക്ക് തോന്നുമല്ലോ, ഓക്കെ നമുക്കിത് എടുത്ത് എങ്ങനെയും പഠിക്കണം എന്നുള്ളൊരു ഫീലൊക്കെ വന്നു. അപ്പം ഞാൻ വീട്ടിലുള്ള ഒരാളെ തന്നെ കൂട്ടി. അപ്പോൾ അതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ വരുന്നാക്കും കാർ ഓടിക്കാൻ അറിയില്ല. ഞങ്ങൾ രണ്ടാളും കൂടെ പതുക്കെ കാറൊക്കെ എടുത്ത് കൊണ്ടുപോയി. ഞങ്ങൾ ഇതുപോലുള്ള ഒരു ഹൈവേ ആണ്, രാമനാട്ടുകര ഹൈവേ എന്ന് പറയുന്നത്. ഈ ഹൈവേയിൽ കയറി ഇങ്ങനെ പോകുന്നൊരു സമയത്ത് ഈ ഹൈവേയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ബാരിക്കേഡ്സ് വെച്ചിട്ടുണ്ടാവും, സ്പീഡ് ബ്രേക്കേഴ്സ്. അതായത് ഇങ്ങനെ ബാരിക്കേഡ്സ് വെച്ചിട്ടുണ്ടാവും, അതിനിടയിൽ കൂടെ ഇങ്ങനെ പോകണം. അപ്പോൾ ഇതുപോലെ സ്പീഡ് ബ്രേക്കേഴ്സ് വരുന്ന സമയത്ത് അത് അൺഡിവൈഡഡ് റോഡാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടും ഇവിടെ അങ്ങോട്ടേക്കും ഉള്ളത് ട്രാഫിക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പം ഒരുപാട് ദൂരത്ത് നിന്ന് ഒരു ലോറി വരുന്ന ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് ക്ലിയർ കേസായിട്ട് എനിക്ക് ഈ ബാരിക്കേഡിൻ്റെ കൂടെ എടുക്കായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാർ ഓടിക്കുമ്പോൾ നമ്മൾ കാണിക്കുന്ന ഒരു പൊട്ടത്തരുണ്ടല്ലോ, ഗിയർ ഡൗൺ ചെയ്യാതെ ഒന്ന് ചവിട്ടി വിടുക. അത് ഞാനും ചെയ്തു. അപ്പോൾ ചവിട്ടി വിട്ട് ഇങ്ങനെ പോകുന്നൊരു സമയത്താണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഉദ്ദേശിച്ച സ്പീഡിലോ ഒന്നും ഞാൻ ആ ബാരിക്കേഡിൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഡൗട്ട് അടിച്ച് ഞാനൊന്ന് ബ്രേക്ക് അടിച്ചു. പക്ഷേ ആ ബ്രേക്ക് അടിച്ച സമയത്തും ആ ലോറി ഒരുപാട് ദൂരത്തായിരുന്നു, അതിന് എത്താനേ പറ്റില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ചവിട്ട് നോക്കിയ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വീണ്ടും ഒന്ന് RPM ഒന്ന് കുറഞ്ഞു. അപ്പോൾ വണ്ടി ഒന്ന് പിക്ക് ചെയ്യാൻ വീണ്ടും സ്ലോ ആയി. അങ്ങനെ വളരെ കറക്റ്റായിട്ട് ഞാൻ ആ ബാരിക്കേഡിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്കും ആ ലോറി ഓൾമോസ്റ്റ് എത്തി. അതൊരു വലിയൊരു കണ്ടെയ്നർ ലോറിയായിരുന്നു. എനിക്ക് തന്നെയായിരുന്നു പോകാനുള്ളൊരിതും. പക്ഷെ ഞാൻ ആ ഒരു ബാരിക്കേഡ് ഇങ്ങനെ എടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആ ലോറിക്കാരൻ എന്നെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് അങ്ങോട്ട് ഒന്ന് ഫ്ലിക്ക് ചെയ്തു. അതോടുകൂടി എൻ്റെ കംപ്ലീറ്റ് കോൺഫിഡൻസ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒന്ന് ക്ലച്ച് മിസ്സായി. അപ്പോഴത്തേക്കും വണ്ടി ഫസ്റ്റ് ഗിയറിലായിരുന്നു, വണ്ടി ഓഫായി. വണ്ടി ഇപ്പോൾ കിടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാരിക്കേഡിൻ്റെ നടുക്ക് നല്ല കറക്റ്റായിട്ട് ഈ പല്ലിനിടയിൽ എല്ല് കുടുങ്ങുക എന്ന് പറയില്ലേ, അതുപോലെയാണ് ഞാൻ കിടക്കുന്നത്. അങ്ങനെ ഞാൻ ആകെ ടെൻഷനെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. വണ്ടി ഞാൻ 3-4 തവണ ഞാൻ എടുക്കാൻ ശ്രമിച്ചു, വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. അവസാനം എൻ്റെ കയ്യിലുള്ള ഏക ഒരു മാർഗ്ഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഗിയറിലിട്ടിട്ട് തന്നെ വണ്ടി ഇഗ്നിഷൻ കൊടുക്കുക, എന്നിട്ട് വണ്ടി മുന്നോട്ട് പോകുന്നതിൻ്റെ പോട്ടെ. കാരണം ഞാൻ അത്രയ്ക്കും ഡെസ്പറേറ്റ് ആയിരുന്നു ആ സമയത്ത്. എൻ്റെ കയ്യും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി, കണ്ണിലൊക്കെ വെള്ളം വരാൻ തുടങ്ങി. അവസാനം ആ ലോറിക്കാരനാണ് ഒരു മലയാളി തന്നെയായിരുന്നു. എന്നിട്ട് അയാൾ തല പുറത്തേക്ക് ഇട്ടിട്ട് ചോദിച്ചു, എന്താണ് കാണിക്കുന്നതെന്ന് വെച്ചു. എനിക്കാകെ പേടിയായി. ഞാൻ ഈ റോട്ടിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിരുന്നു. അപ്പോഴത്തേക്കും ഒരുപാട് ട്രാഫിക്, മുന്നിലും പിന്നിലുമായിട്ട് ഒരുപാട് വണ്ടികൾ ലൈനിലായി നിൽക്കാൻ തുടങ്ങി. കാരണം ആർക്കും പോകാൻ പറ്റുന്നില്ല, ഞാൻ വഴിമുടക്കി നിൽക്കുകയല്ലേ. അങ്ങനെ ആൾക്കാരൊക്കെ ഓടി വന്നു. അപ്പോഴത്തേക്കും ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ആൾക്കാർ എൻ്റെ അടുത്ത് ശരിക്കും ചൂടായി ചോദിച്ചു, താൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആകെ ടെൻഷൻ അടിച്ച് കരയാനുള്ള ഒരു അറ്റത്ത് നിൽക്കുകയാണ്. എൻ്റെ കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞു. ഞാൻ ആ ഒരു മുഖഭാവത്തോടു കൂടി പറഞ്ഞു, ഈ ചേട്ടനെ പേടിപ്പിച്ചിട്ടാണ് എൻ്റെ വണ്ടി ഓഫായതെന്ന്. അപ്പോഴത്തേക്ക് സംഭവം മൊത്തം ഫ്ലിപ്പ് സൈഡായി. അതായത് നാട്ടുകാർ മുഴുവൻ എൻ്റെ ഭാഗത്തായി. നാട്ടുകാർ മുഴുവൻ ലോറിക്കാരൻ നോക്കി, എന്താണോ നീ കൊച്ചു പയ്യനാണോ അവിടെ പേടിപ്പിക്കുന്നത്, അയ്യോ നീ കൊച്ചു പയ്യനാണോ പേടിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് ലോറിക്കാരൻ്റെ നേരെ ആൾക്കാരൊക്കെ കൂടി തട്ടിക്കറാൻ തുടങ്ങി. അപ്പോൾ ലോറിക്കാരനും ഇപ്പോൾ എൻ്റെ നേരെ ദേഷ്യപ്പെടാൻ വയ്യ. ഞാനാണെങ്കിൽ ഇങ്ങനെ തരിച്ച് നിൽക്കുകയാണ്, എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് അത്രയും വലിയൊരു ബ്ലോക്ക് ഞാൻ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല ജീവിതകാലം മൊത്തം. അപ്പോൾ അത്രയും വലിയൊരു ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മഹാനായ വ്യക്തി ഞാനങ്ങനെ നടുക്ക് നോക്കി നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് ലോറിക്കാരൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, മോനെ നീ പേടിക്കണ്ട, ഞാൻ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ലൈറ്റ് ഫ്ലിക്ക് ചെയ്തത്, നീ ഒന്ന് സമാനത്തിൽ ആലോചിച്ച് നോക്ക്, നീ എങ്ങനെ വണ്ടി ഓടിക്കാൻ പഠിച്ചതെന്ന്, എന്നിട്ട് നീ ഒന്ന് എടുത്തു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്നും കൂടെ വണ്ടിക്കകത്തോട്ട് കയറി 2 തവണ ഞാൻ എടുക്കാൻ ശ്രമിച്ചു. വീണ്ടും 2 തവണ ക്ലച്ച് മിസ്സായി, വണ്ടി ചാടി ഓഫായി. നാട്ടുകാരും എല്ലാവരും നോക്കി നിൽക്കുന്നു. ഇതൊരു മാതിരി ഉണ്ടല്ലോ, എന്താ പറയുക, നമ്മൾ എക്സാം ഹോളിൽ എക്സാം എഴുതാനിരിക്കുന്ന സമയത്ത് ചുറ്റും ടീച്ചേഴ്സ് നിന്ന് നമ്മളെ നോക്കില്ലേ, അതുപോലത്തെ ഒരു ഫീലാണ് എനിക്ക്. കാരണം ചുറ്റുമുള്ള എല്ലാവർക്കും വണ്ടി ഓട്ടാൻ അറിയാം, എനിക്ക് മാത്രം ഒരു പുണ്ണാക്കും അറിയില്ല. ആ ഒരവസ്ഥയിലായിരുന്നു. അങ്ങനെ ആ ലോറി ചേട്ടൻ പറഞ്ഞു, മോനെ ഞാൻ വണ്ടി വേണമെങ്കിൽ പാർക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി കയറി വണ്ടി സൈഡിൽ എടുത്ത് കുറച്ചുകൂടെ മുന്നോട്ടേക്ക് കൊണ്ട് പാർക്ക് ചെയ്തു. എന്നിട്ട് മൂപ്പർ എൻ്റെ അടുത്ത് പറഞ്ഞു,
സമാധാനമായിട്ടിരിക്കും, ആദ്യം നന്നായിട്ട് ശ്വാസം വലിക്കുക, പിന്നെ നീ വേണേൽ പോയി വല്ലതും കഴിച്ചിട്ട് വാ, എന്നിട്ട് സമാധാനമായിട്ട് റോഡ് സൈഡിൽ നിന്ന് നീ വണ്ടി എടുത്ത് പോയാൽ മതി. അതല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, നീ ഒരു ടാക്സി പിടിച്ച് ഇവിടുന്ന് വീട്ടിൽ പോകും, വീട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ട് തിരിച്ച് രാത്രി വന്ന് വണ്ടി എടുത്താൽ മതി തോന്നും. അതിൻ്റെ ഒരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സൈഡിലിരിക്കുന്ന ആക്കും വണ്ടി ഓട്ടാനും ഒന്നും അറിയില്ല, ഫുള്ള് മോറൽ സപ്പോർട്ടായിരുന്നു പുള്ളി എൻ്റെ കൂടെ വന്നിട്ടുണ്ടായത്. അപ്പം അന്നത്തോടു കൂടി ഞാൻ തീരുമാനിച്ചു വണ്ടി പ്രോപ്പറായിട്ട് പഠിക്കാതെ വണ്ടി പുറത്തെടുക്കുന്ന ഒരു കാരണമില്ലാന്ന് ഞാൻ അന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. അപ്പം പേടിയോട് കൂടിയാണ് ശരിക്കും ഞാൻ തുടങ്ങിയത്. ഇന്നും എനിക്ക് വണ്ടി ഓട്ടുമ്പം, അത് കാറായാലും ബൈക്കായാലും ഒരു ഓട്ടുന്ന സമയത്ത് ചെറിയൊരു പേടിയുണ്ട്. ശരിക്കും ഞാൻ പറയുന്നത് പേടിയുള്ളതാണ് നല്ലത്. ഒട്ടും പേടിയില്ലാത്തപ്പോഴാണ് ശരിക്കും നമ്മൾ പേടിക്കേണ്ടത്. പേടിയുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞതിൽ ഒരു ലോജിക്കും ഇല്ലെന്നറിയാം, എന്നാൽ അതാണ് അതിൻ്റെ ഒരു ശരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ശേഷമാണ് ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് പഠിക്കുന്നത്. കാരണം കാറിലേക്ക് എനിക്ക് ഒട്ടും എക്സ്പോഷർ ഉണ്ടായിരുന്നില്ല. ബൈക്കിലുള്ളൊരു എക്സ്പോഷറിൽ പഠിക്കാന്നുള്ളൊരു ഇതിലായിരുന്നു. ഡ്രൈവിംഗ് സ്കൂളിൽ പോയ കഥ പറയുകയാണെങ്കിൽ അതും വേറെ കുറേ ഉണ്ട്. അതായത് ഞാൻ പോയ ഡ്രൈവിംഗ് സ്കൂളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഒരു മാരുതി സ്വിഫ്റ്റ് ആയിരുന്നു നമുക്ക് ഓടിക്കാൻ തരാം. അപ്പം നമ്മളെ മാഷ് സൈഡിലുണ്ടാവും, ഒരാൾ ഓടിക്കും, 3 പേര് പുറകെയായിരിക്കും, മൊത്തത്തിൽ 4 പേര് പഠിക്കാനുള്ളവരും മാഷുമായിരിക്കും. ആ കാറിനകത്ത് കയറിയതിന് ശേഷം ഏത് നിരീശ്വരവാദിയാണെങ്കിലും ഒന്ന് ഈശ്വരനെ വിളിച്ചു പോകും. കാരണം അമ്മാതിരി പോക്കാണ് ഓരോന്നും പോകുന്നത്. എൻ്റെ കൂടെ ഒരു കുറച്ച് പ്രായമായിട്ടുള്ളൊരു ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രായമായതൊന്നുമല്ല ഞാൻ പ്രശ്നം പറയുന്നത്, പുള്ളിക്ക് ഒരു 10-50-55 വയസ്സുണ്ട്. അപ്പോൾ ഒരു 50-55 വയസ്സിലേക്ക് അറിയാലോ, ഒരു കാറോ അല്ലെങ്കിൽ ബൈക്കൊക്കെ പഠിക്കുന്ന ഒരു സമയത്ത് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അത് പോരായിട്ട് ഒരു 10-40 വയസ്സുള്ളൊരു ചേച്ചിയുണ്ട്. ഇവർ രണ്ടുമായിരുന്നു ഹൈലൈറ്റ്. പിന്നെ ഞാനും പിന്നെ എൻ്റെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള വേറൊരു പയ്യനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും ആ പയ്യനും പുറകെ ഇരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഒരു ഇൻ്റർസെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വണ്ടി സ്ലോ ചെയ്യാനുള്ള ഒരു ഇതും ആ ചേച്ചി കാണിക്കുന്നില്ല. അപ്പം ഞാൻ പേടിച്ചിട്ട് ഞാൻ മാഷെ തോണ്ടി വിളിക്കുകയാണെങ്കിൽ, മാഷെ എന്തെങ്കിലും ചെയ്യും മാഷെ, നിങ്ങളുടെ സൈഡിൽ വല്ല ചവിട്ടാനോ പിടിക്കാനോ ബ്രേക്കുള്ള വണ്ടിയാണോ എന്ന് ചോദിച്ചു. കാരണം ചില വണ്ടികളിലൊക്കെ ഉണ്ട്, പഠിപ്പിക്കുന്ന വണ്ടികൾ മാഷിൻ്റെ സൈഡിലും മറ്റേ ബ്രേക്കും ക്ലച്ചൊക്കെ ഉണ്ടാവാറുണ്ട്. ആ വണ്ടിക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ഞാൻ നോക്കുമ്പോൾ ഈ ചേച്ചീൻ്റെ തല കാണുന്നില്ല. ഈ ചേച്ചി തല താഴെ ഇട്ടിട്ട് ബ്രേക്ക് തപ്പുകയാണ്. ചേച്ചിക്ക് മറന്നുപോയി ABC എന്ന് പഠിപ്പിച്ചു കൊടുക്കുക, അതായത് ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച്. അപ്പോൾ ഇതിനകത്ത് ABC അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്ന് മറന്നുപോയി. അത് ചേച്ചി നോക്കുക, എന്നിട്ട് ഓരോന്നും ഞെക്കി നോക്കുകയായിരുന്നു ആ ചേച്ചി. ഞങ്ങൾ വിചാരിച്ചു അന്ന് തീർന്നു. നേരെ കൊണ്ടുപോയി ആ ജംഗ്ഷനിൽ ഒരു ബസ് ഇങ്ങനെ വരുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ആ ബസ്സിൻ്റെ അടിയിൽ കയറി എല്ലാം തീർന്നു എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ മാഷിനോട് ചോദിച്ചു, മാഷെ വേറെ ഏതെങ്കിലും ബാച്ച് ഉണ്ടോ ഈ ഒരു സമയത്ത്? അപ്പോൾ മാഷ് പറഞ്ഞു, അവിടെ വേറൊരു ബാച്ച് ഉണ്ട്, പക്ഷേ അതെൻ്റെ വൈഫാണ് പഠിപ്പിക്കാൻ കൊണ്ടുവന്നത്, അതാണ് ഫുള്ള് ഗേൾസിൻ്റെ ബാച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ ആ ബാച്ചിൽ പോയി വേണേൽ പഠിക്കാം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അതേ ഏജ് ഗ്രൂപ്പിലുള്ള ഒരു പയ്യുണ്ടെന്ന്, അവനെന്നെ തോണ്ടി വിളിച്ചു പറഞ്ഞു, ജന്മം ചെയ്ത് ആ ബാച്ചിൽ കയറരുത്. ആ ബാച്ചിൽ നിന്ന് പേടിച്ചിട്ട് ഓടി വന്നവനാണ് ഈ പയ്യൻ. അവൻ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ കാറിൽ, ഞാൻ പഠിക്കാൻ പോയ കാറിലാണെങ്കിൽ ഈശ്വരവിശ്വാസം ഇല്ലാത്ത ഒരാൾ ഈശ്വരവിശ്വാസി ആവുന്നേ ഉള്ളൂ. മറ്റേ കാറിനകത്താണെങ്കിൽ ഒരുപക്ഷെ ജീവനോടുകൂടി തിരിച്ചു വന്നു വരെ ഇല്ല എന്നാണ് അവൻ പറയുന്നുണ്ടായിരുന്നത്. കാരണം അതിനകത്തുള്ള ആൾക്കാർ മുഴുവനും ആക്സിലേറ്റർ മുഴുവൻ ചവിട്ടി പിടിച്ചതിന് ശേഷമാണ് ചോദിക്കുന്നത്, സാറേ ഇതിൻ്റെ ബ്രേക്ക് എവിടെയാണ്? അപ്പം ഇങ്ങനെയുള്ളൊരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയതിനു ശേഷം വളരെ ഫോഴ്സ്ഫുള്ളിയാണ് ഞാൻ കാർ പഠിച്ചത്. പിന്നെ ഞാൻ അധികം ഡ്രൈവിംഗ് സ്കൂളിൽ പോയതുമില്ല, കാരണം ആ കാറിനകത്ത് കയറാൻ തന്നെ എനിക്ക് പേടി. അതിനേക്കാളും എനിക്ക് തോന്നി ഞാൻ എൻ്റെ കാറിനെ എടുത്തിട്ട് പതുക്കെ ചുറ്റി ഒന്ന് ചെറിയ റോഡുകളിലൂടെയൊക്കെ രാവിലെ പോയി വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ വളരെ ലേറ്റായിട്ടാണ് ഞാൻ കാറ് ശരിക്കും പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ട്രിപ്പിന് പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ, ഇപ്പം ബാംഗ്ലൂർ വന്നതിന് ശേഷം തന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബൈക്ക് ട്രിപ്പും പിന്നെ കാർ റെൻറ്റ് ചെയ്തുള്ള ട്രിപ്പുകളുമായിരുന്നു. ഈ കാർ റെൻറ്റ് ചെയ്തുള്ള ട്രിപ്പിനകത്തും എൻ്റെ ഫ്രണ്ട്സ് എന്നെ വെച്ച് ഓടിക്കാറില്ല. കാരണം എനിക്ക് എപ്പോഴും ഒരു ബൈക്കിൻ്റെ ലോജിക്കാണ്, അതായത് നമ്മൾ ഭയങ്കരമായിട്ട് റെവ് ചെയ്ത് അങ്ങോട്ട് എടുക്കും. ഈ കാറിനകത്ത് ഒരു 2.5K RPM എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു മിഡ് RPM. പക്ഷേ നമ്മൾ ബൈക്ക് ഓടിക്കുമ്പോൾ 2.5K RPM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോക്ക് ചെയ്യുന്നൊരു സ്റ്റേജാണ്. ഒരിക്കലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു വെൻഡോ ഡീസൽ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. വെൻഡോ ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാറാണ്. ആ ട്രിപ്പിന് ശേഷമാണ് എനിക്ക് ആ കാർ ഭയങ്കരമായിട്ട് ഇഷ്ടമായതും. അങ്ങനെ ഈ ഒരു കാറിനകത്ത് കയറിയതിന് ശേഷം ഞാൻ ആദ്യത്തെ 3 ഗിയർ അങ്ങ് വലിച്ചെടുത്തു. അപ്പോഴത്തേക്കും കൂടുതലുള്ളവന്മാരൊക്കെ പറഞ്ഞു, നീ ഇനി വണ്ടിയൊന്നും ഓടിക്കേണ്ട, ഇങ്ങനെയല്ല കാർ ഓടിക്കാം, ബൈക്ക് ഓടിക്കുന്ന പോലെയൊന്നും അല്ലാതെ. പിന്നെ എനിക്ക് വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഈ ബൈക്ക് ഓടിച്ച് തുടങ്ങിയതുകൊണ്ടുള്ളൊരു പ്രശ്നം. നമ്മൾ ഈ ഹമ്പ് എത്തുമ്പോൾ എന്താ ചെയ്യുക? ഇതപ്പോൾ ഈ കാണുന്ന ഈ ചെറിയ ഹമ്പുകളാണെങ്കിൽ നമ്മൾ പതുക്കെ ഇങ്ങനെ എണീറ്റ് കൊടുക്കല്ലേ ചെയ്യുക. പക്ഷേ കാറിനകത്ത് അത് നടക്കില്ല. കാറിനകത്ത് എത്ര ചെറിയ ഹമ്പാണെങ്കിലും നമ്മൾ ചവിട്ടണം എന്നുള്ളതൊരു ലോജിക്കാണ്. പക്ഷേ എനിക്ക് ആ ലോജിക്ക് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ നല്ല സൂപ്പർ സ്പീഡിൽ ഹമ്പ് കൂടെയൊക്കെ ചാടി പോകും. ഇത് ചാടി കഴിയുമ്പോഴാണ് ബാക്കിയുള്ളവരൊക്കെ അറിയാം, ഓ ഹമ്പ് ചാടി. അതുകൊണ്ട് ഹമ്പ് ചാടുന്നതൊക്കെ ഭയങ്കര കോമൺ ആയിരുന്നു. അങ്ങനെ പഠിച്ച് വന്നതാണ്. പിന്നെ ഞാൻ കാറിനകത്ത് ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ബാംഗ്ലൂരിൽ നിന്ന് കാലിക്കറ്റിലേക്ക് തന്നെ ഞാൻ ഒരുപാട് തവണ കാറൊക്കെ ഓടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണൊന്ന് സെറ്റായത്. അപ്പം കാറിനോട് ഇഷ്ടമില്ല എന്നൊന്നുമല്ല, പക്ഷേ അത് അങ്ങനത്തെ ഒരു കാർ ഓടിച്ച് ജഡ്ജ് ചെയ്യാൻ മാത്രമുള്ളൊരു കപ്പാസിറ്റി എനിക്കായിട്ടില്ല, അല്ലാതെ വേറെ ദേഷ്യം ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്കറിയാം ഇത് ഇപ്പം ഈ ബൈക്ക് റിവ്യൂ ആയിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യമാണെന്ന് എനിക്കറിയാം, എന്നാലും ജസ്റ്റ് പറയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കഥകളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ show some love in the form of likes and comments. See you in the next video. Until then, bye-bye.